പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ല. LDF സർക്കാർ മാത്രമായിരിക്കണം സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ലെന്നും LDF സർക്കാർ മാത്രമായിരിക്കണം സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതെന്നും വിളിച്ചു കൂവേണ്ടത് രാജ്യരക്ഷാസാരഥി അല്ലായിരുന്നു. LDFിലെ രണ്ടാം പ്രമുഖ സഖ്യകക്ഷിയായ CPI ആകണമായിരുന്നു. 2016 സത്യപ്രതിജ്ഞ സംബന്ധിച്ച മാധ്യമ വാർത്താ പ്രളയങ്ങളിലെങ്ങും പിണറായി വിജയൻ സർക്കാർ എന്നതിനെതിരെ CPI ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി നിർദ്ദയം വിമർശിച്ചതിന്റെ മലയാള മനോരമ വാർത്ത സദയം സശ്രദ്ധം കേട്ടാലും. വോട്ട് പിണറായിക്കല്ല, വ്യക്തിപൂജ വേണ്ട. സുധാകർ റെഡ്ഡി. പിണറായി സർക്കാർ അധികാരമേൽക്കുന്നതായുള്ള പരസ്യത്തെ നിശിതമായി വിമർശിച്ചു CPI. ന്യൂഡൽഹി. പിണറായി സർക്കാർ അധികാരമേൽക്കുന്നതിനെക്കുറിച്ച് രാജ്യത്തെ പല പത്രങ്ങളിലും സംസ്ഥാന സർക്കാർ നൽകിയ പരസ്യത്തെ CPI ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി നിശിതമായി വിമർശിച്ചു. പിണറായി വിജയനല്ല, LDFിനാണ് ജനം വോട്ട് ചെയ്തതെന്നും വ്യക്തിപൂജ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യം നല്ല ലക്ഷണമല്ലെന്നും റെഡ്ഡി പറഞ്ഞു. ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നേരത്തെ ഇടതു സർക്കാരുകൾ നൽകിയിട്ടില്ല. എന്നാൽ മറ്റു പല സർക്കാരുകളും ഇത്തരത്തിൽ പരസ്യങ്ങൾ നൽകിയിട്ടുമുണ്ട്. ചെലവ് ചുരുക്കൽ നടപടികൾ പ്രഖ്യാപിച്ച ശേഷമാണ് ഇപ്പോൾ വലിയ തോതിൽ പരസ്യം നൽകിയിട്ടുള്ളത്. പരസ്യത്തിൽ പിണറായി വിജയന്റെ സർക്കാർ എന്നതിനു പകരം LDF സർക്കാർ എന്ന് നൽകിയാൽ ഉചിതമായിരുന്നു. ആദ്യത്തെ നടപടി എന്ന നിലയിൽ പരിഗണിച്ചാൽ മതി. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉത്സാഹമാവാം, അത്യുത്സാഹമരുത്. ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കില്ലെന്ന് കരുതാമെന്നും റെഡ്ഡി പറഞ്ഞു. ഈ മനോരമ വാർത്തയിൽ 2016 സത്യപ്രതിജ്ഞാ മാമാങ്കത്തെ CPI ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി നിശിതമായി വിമർശിച്ചത് ഓർമ്മിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തു നോക്കി പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ലെന്നും LDF സർക്കാർ മാത്രം സത്യപ്രതിജ്ഞ ചെയ്താൽ മതിയെന്നും അഭിപ്രായപ്പെടാൻ CPI സംസ്ഥാന സെക്രട്ടറി ഭയക്കുന്നതിനാലോ മടിക്കുന്നതിനാലോ ആണ് മുൻകാല CPI പക്ഷത്തെ രാജ്യരക്ഷാസാരഥി CPI ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡിയുടെ വിമർശനം ഓർമ്മിപ്പിക്കാൻ നിർബന്ധിതമായത്. ഇത് തിരിച്ചറിയാവുന്ന വിവേകം മുഖ്യമന്ത്രി പിണറായി വിജയന് കാണില്ലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സമിതിയിൽ ചില വിവേകികൾ ഉള്ളത് തിരിച്ചറിഞ്ഞാലും രാജ്യരക്ഷാസാരഥി